ശ്രീമന്നാരായണീയം ദശകം 20 ഋഷഭയോഗീശ്വര ചരിതം ശ്ലോകം 5. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനസ്മിന്നജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യഥദാസു വർഷം. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു, 3 ലോകങ്ങളുടെയും ഭരണകർത്താവായ ആ ഋഷഭദേവന് രാജ്യഭാരത്തെ അർപ്പിച്ചതിന് ശേഷം, ഋഷഭനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തതിന് ശേഷം, നാഭി രാജാവ് മേരുദേവിയോടൊപ്പം കാട്ടിലേക്ക് പോയി. അവിടെ ഭഗവാനെ ഭജിച്ച് ഭഗവത് പദം പ്രാപിക്കുകയും ചെയ്തു. ഇനി ഋഷഭന്റെ ആ രാജ്യഭരണം ഇന്ദ്രന് പോലും അസൂയ തോന്നുന്ന തരത്തില് ആയിരുന്നു. ഋഷഭൻ രാജ്യഭരണം ഭംഗിയായിട്ട് നിർവഹിച്ചു. യഥാ എപ്പോൾ ഇന്ദ്രൻ ത്വത് ഉത്കർഷകൃതാത്, ത്വത് നിന്തിരുവടിയുടെ ഉത്കർഷം ഉയർച്ച, കൃതാത് ആ ഉയർച്ച കൊണ്ടുണ്ടായ, അമർഷാത് സ്പർദ്ധയാൽ അസൂയയാൽ. ഋഷഭന്റെ രാജ്യഭരണം കണ്ടപ്പോൾ ദേവേന്ദ്രൻ ഇവിടെ വല്ലാത്ത അസൂയയായി. എന്നിട്ട് എന്താണ് അവിടെ ചെയ്തത്? അസ്മിൻ ഈ അജനാഭവർഷേ, അജനാഭവർഷത്തിൽ, അതായത് ഋഷഭൻ ഭരിക്കുന്ന ഈ രാജ്യത്തിൽ ന വവർഷ മഴ പെയ്യിച്ചില്ല. അപ്പൊ ഇന്ദ്രൻ മഴ പെയ്യിക്കാതെ ഇരുന്നു. ഈ ഋഷഭൻ ഭരിക്കുന്ന ആ രാജ്യത്തിൽ മഴ പെയ്യാതിരുന്നു കഴിഞ്ഞാല് എല്ലാം നശിച്ചു പോകില്ലേ? സർവ ജീവജാലങ്ങൾക്കും ബുദ്ധിമുട്ടാകും, സസ്യലതാദികൾക്ക് ബുദ്ധിമുട്ടാവും, കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല, ദാരിദ്ര്യമാകും ആ രാജ്യത്ത്. തഥാ അപ്പോൾ, അങ്ങനെ ദേവേന്ദ്രൻ മഴ പെയ്യിക്കാതിരുന്ന ആ സമയത്ത്, ത്വം ഋഷഭദേവനായ നിന്തിരുവടി, ഭഗവാന്റെ അംശാവതാരമായിട്ടുള്ള ആ ഋഷഭദേവൻ, ഏനത് ഈ സ്വവർഷം തൻ്റെ ആ സ്വന്തം ഭൂഖണ്ഡത്തെ, വർഷം എന്നാൽ ഇവിടെ ഭൂഖണ്ഡം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അജനാഭം എന്നു പേരുള്ള ആ സ്വന്തം ഭൂഖണ്ഡത്തെ സ്വയോഗശക്തിയ തൻ്റെ ആ യോഗ ബലം കൊണ്ട്, യോഗയുടെ ആ ശക്തി കൊണ്ട്, സുവർഷം ധാരാളം മഴയുള്ളതാക്കി, വ്യഥത തീർത്തു. ഋഷഭദേവന്റെ ആ ഉയർച്ച കണ്ടിട്ട്, ആ രാജ്യഭരണത്തിലുള്ള ആ മികവ് കണ്ടിട്ട് ഇവിടെ ദേവേന്ദ്രന് വല്ലാത്ത അസൂയയായി. ദേവേന്ദ്രൻ ആ രാജ്യത്ത് മഴ പെയ്യിച്ചതേയില്ല. മഴ പെയ്യാതെ ഇരുന്നപ്പോൾ ഇവിടെ ഋഷഭദേവൻ തൻ്റെ ആ യോഗയുടെ ശക്തി കൊണ്ട് ധാരാളം മഴയോടെ പെയ്യിച്ചു. അങ്ങനെ രാജ്യത്തെ ദാരിദ്ര്യം എന്ന അവസ്ഥയിലേക്ക് എത്താതെ രക്ഷിച്ചു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.